ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഇസാൻസ് വേൾഡ്. കുഞ്ഞുങ്ങളിൽ കോമൺ ആയിട്ട് വരുന്ന ഒന്നാണ് ചുമ. അതവരിൽ വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കും. കണ്ടു നിൽക്കുന്ന നമുക്കും വളരെയധികം ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചുമ തുടങ്ങുമ്പോൾ തന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള കഫ് സിറപ്പ് കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ ചുമ വളരെ എളുപ്പത്തിൽ മാറാനും ചുമ കൂടാതിരിക്കാനും കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ആശ്വാസം കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ടിയും വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുഞ്ഞുങ്ങൾക്ക് 6 മാസം മുതൽ കൊടുക്കാൻ പറ്റുന്ന കഫ് സിറപ്പുകളെ കുറിച്ചാണ്. അപ്പോൾ എന്താണെങ്കിലും വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. കുഞ്ഞുങ്ങൾക്ക് 6 മാസം വരെ പനിയോ ചുമയോ എന്ത് വന്നാലും കുഞ്ഞുങ്ങൾക്ക് ഹോം റെമഡീസ് ഒന്നും കൊടുക്കാനായിട്ട് പാടില്ല. കാരണം 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കൊടുക്കാവുള്ളൂ. ഒരു തുള്ളി വെള്ളം പോലും കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ചുമയോ ജലദോഷമോ ഒക്കെ വന്നാൽ അപ്പം തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. 6 മാസത്തിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഹോം റെമഡീസ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ 6 മാസത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഹോം റെമഡി അല്ല 1 വയസ്സ് കഴിയുമ്പോൾ കൊടുക്കേണ്ടത്. അപ്പോൾ എന്നാലും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഓരോ പ്രായത്തിലും കൊടുക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് കഫ് സിറപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുഞ്ഞുങ്ങൾക്ക് 6 മാസത്തിന് ശേഷം എങ്ങനെയാണ് ഈ ഹോം റെമഡീസ് കൊടുത്തു തുടങ്ങേണ്ടതെന്ന് നോക്കാം. അപ്പോൾ 6 മാസം കംപ്ലീറ്റ് ആയതിനു ശേഷം അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ഇതുപോലെയുള്ള ഹോം റെമഡീസ് ട്രൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പനിക്കൂർക്കയോ അല്ലെങ്കിൽ തുളസി ഇലയോ നന്നായിട്ട് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് കുറച്ച് പനങ്കൽക്കണ്ടം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. കാരണം ചില കുഞ്ഞുങ്ങൾക്ക് ഈ തുളസി ഇലയുടെയും പനിക്കൂർക്കയുടെയും നീരിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമായെന്ന് വരില്ല. അവരപ്പോൾ വോമിറ്റ് ചെയ്തെന്നൊക്കെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വ്യത്യാസപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. മാത്രമല്ല ഈ പനങ്കൽക്കണ്ടത്തിന് കുറച്ച് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ നെഞ്ചിൽ തങ്ങി നിൽക്കുന്ന കഫത്തെ അലിയിച്ച് കളയാനായിട്ടുള്ള കഴിവ് ഈ പനങ്കൽക്കണ്ടത്തിനുണ്ട്. അപ്പോൾ 6 മുതൽ ഏകദേശം 8 മാസം വരെ ഈ ഒരു രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് ഹോം റെമഡി ട്രൈ ചെയ്യേണ്ടത്. ഇനി 8 മാസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കാവുന്നതാണ്. നന്നായിട്ട് ചതച്ച് പിഴിഞ്ഞതിൻ്റെ നീരാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇത്രയും ഇൻഗ്രീഡിയൻസ്, അതായത് പനിക്കൂർക്ക, തുളസി ഇല, പനങ്കൽക്കണ്ടം, അതുപോലെ ഇഞ്ചി, ഇത്രയും നന്നായിട്ട് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് 8 മാസം കംപ്ലീറ്റ് ആകുമ്പോൾ തൊട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇഞ്ചിക്ക് കഫത്തെ അലിയിച്ച് കളയാനും കുഞ്ഞുങ്ങളുടെ ചുമ മാറ്റാനും ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനുമുള്ള നല്ല കഴിവുള്ളത് കൊണ്ട് തന്നെ ഈ ഇഞ്ചി കുറച്ച് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, 8 മാസം കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് ഈ ഇഞ്ചി കൊടുക്കാനായിട്ട് പാടുള്ളൂ. 8 മാസം തൊട്ട് 1 വയസ്സ് വരെ ഈ ഒരു രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് ഹോം റെമഡീസ് കൊടുക്കേണ്ടത്. ഇനി 1 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരുത്തി നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡി കുഞ്ഞുങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. കഫ് സിറപ്പായിട്ട് തന്നെ ഉണ്ടാക്കി നമുക്ക് സൂക്ഷിച്ച് വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ചെറുനാരങ്ങ, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ പനങ്കൽക്കണ്ടം. ഇത് 3ഉം കൂടി മിക്സ് ചെയ്തിട്ട് 1 വയസ്സിന് ശേഷം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതിലും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് തേൻ ചേർക്കുന്നത്. ഈ പനങ്കൽക്കണ്ടത്തിന് പകരമായിട്ട് തേൻ ചേർത്ത് കഫ് സിറപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഫലപ്രദമായിരിക്കും. ഈ പറയുന്ന ചെറുനാരങ്ങയിലും ഇഞ്ചിയിലും തേനിനും എല്ലാം ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഒരു ആൻറ്റിബയോട്ടിക് പോലെയാണത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കുഞ്ഞുങ്ങൾക്ക് കഫ് സിറപ്പായിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുടെ കഫവും ചുമയും ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഈ കഫ് സിറപ്പ് ഉണ്ടാക്കി ഒരാഴ്ച വരെ സൂക്ഷിച്ചു വെക്കാനായിട്ട് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ചെറുനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിനുശേഷം ഇഞ്ചി നന്നായിട്ട് ചതച്ച് പിഴിഞ്ഞ് എടുക്കുക. ഞാൻ ദാ ഇതുപോലുള്ളൊരു കല്ലിലിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് ചതച്ച് പിഴിയാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ നീരെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നന്നായിട്ട് ചതച്ചതിന് ശേഷം അത് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക.
അപ്പോൾ ഇതാ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുരുവെല്ലാം അരിച്ചു മാറ്റുക. അതിനുശേഷം ചെറിയ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. തിളയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. തിളയ്ക്കാതെ തന്നെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒരു 1-2 മിനിറ്റ് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തിളയ്ക്കാറാവുമ്പോൾ അത് ഓഫ് ചെയ്തേക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേൻ എടുക്കുക. ആ തേനിലേക്ക് ഈ നന്നായി തണുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കുക. ദാ ഇപ്പം നമ്മുടെ കഫ് സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ച വരെ കേടാവാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി ഉണ്ടാക്കി കൊടുക്കാം. അതിന് ഇതുപോലെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ചെറുനാരങ്ങയും ഇഞ്ചിയും പിഴിഞ്ഞിട്ട് അതിലേക്ക് തേൻ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് ദിവസം ഒരു 3-4 പ്രാവശ്യം വെച്ച് ഈ ഒരു കാണുന്ന പോലത്തെ കുഞ്ഞ് സ്പൂണിനകത്ത് കൊടുക്കാവുന്നതാണ്. ഒരു വയസ്സിന് ശേഷം മാത്രമാണ് കേട്ടോ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊടുക്കാവുള്ളൂ. കാരണം ഈ ചെറുനാരങ്ങയും തേനും എല്ലാം ഒരു വയസ്സിന് ശേഷം മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതല്ല നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇഞ്ചിയും പിഴിഞ്ഞ് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് തേൻ ചേർത്ത് ഒരാഴ്ച വരെ നല്ല ടൈറ്റായിട്ടുള്ളൊരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. കുഞ്ഞുങ്ങൾക്ക് ഡെയിലി ഒരു 3-4 പ്രാവശ്യം ഈ ഒരു ചെറിയ സ്പൂണിൽ എടുത്ത് കൊടുത്താലും മതിയാവും. കുഞ്ഞുങ്ങളുടെ ചുമ വളരെ പെട്ടെന്ന് മാറാനും നെഞ്ചിൽ തങ്ങി നിൽക്കുന്ന കഫമൊക്കെ അലിഞ്ഞു പോകാനായിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്ക് ചുമയോ അല്ലെങ്കിൽ കഫമോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഹോം റെമഡി ട്രൈ ചെയ്യണം. ചുമയൊക്കെ വളരെ കൂടി അല്ലെങ്കിൽ കഫമൊക്കെ വളരെ കൂടിയതിന് ശേഷം ഒരിക്കലും ഇതൊന്നും ട്രൈ ചെയ്യാനായിട്ട് പാടില്ല. കാരണം ആ സമയത്ത് നമ്മൾ ഡോക്ടറെ കാണിക്കാതെ ഹോം റെമഡിയൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ കുഞ്ഞുങ്ങൾക്ക് കഫം കൂടി ന്യൂമോണിയൊക്കെ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ മാത്രമാണ് ഹോം റെമഡീസ് എല്ലാം തന്നെ ട്രൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ട്രൈ ചെയ്ത് നോക്കട്ടോ. തീർച്ചയായിട്ടും വളരെ എഫക്റ്റീവായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും കഫ് സിറപ്പൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 6 മാസം മുതൽ 8 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതല്ല, 8 മാസം തൊട്ട് 10 അല്ലെങ്കിൽ 12 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക്. ഒരു വയസ്സിന് ശേഷം മാത്രമാണ് നമുക്ക് എല്ലാ ഐറ്റംസും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മാത്രമാണ് എഫക്റ്റീവായിട്ടുള്ള കഫ് സിറപ്പ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെയധികം ഗുണം ചെയ്യും. ഒറ്റ ദിവസത്തിൽ തന്നെ നമുക്ക് ഈ ചുമയൊക്കെ പിടിച്ചു കെട്ടാനായിട്ട് തന്നെ ഈ കഫ് സിറപ്പ് കൊണ്ട് സാധിക്കും. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദാ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രം ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.